എന്നെ ചവിട്ടി പുറത്താക്കി. കേരളത്തിൽ ഒരു ചില്ലി കാശ് പോലും ഞാൻ മുതൽ മുടക്കുകയില്ല. ഇന്ന് കേരളത്തിൽ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് കിറ്റക്സിന്റെ വിഷയം. കേരളം വ്യാവസായിക അന്തരീക്ഷത്തിന് ഗുണകരമാണോ, ഇൻഡസ്ട്രിയൽ ഫ്രണ്ട്ലി ആണോ, സാബു എന്ന് പറയുന്ന വ്യവസായിയെ ഓടിച്ചതാണോ, അതോ അദ്ദേഹം സ്വയം ഇട്ട് ഓടിപ്പോയതാണോ? കിറ്റക്സുമായി ബന്ധപ്പെട്ട ഒരു താത്വിക അവലോകനമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. വളരെ നിഷ്പക്ഷമായി കിറ്റക്സിന്റെ രാഷ്ട്രീയ വ്യാവസായിക പശ്ചാത്തലം ഇഴകീറി പരിശോധിച്ചുകൊണ്ടുള്ള ഒരു വിലയിരുത്തലാകണം എന്നുദ്ദേശിച്ചുകൊണ്ടാണ് വോയിസ് ഓഫ് കേരള ഈ ഒരു വിഷയം ഏറ്റെടുത്തിട്ടുള്ളത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും വോയിസ് ഓഫ് കേരളയുടെ ഈ എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. സ്വതന്ത്രമായി ഒരു നിഷ്പക്ഷ റോളിൽ നിന്നുകൊണ്ട് എന്താണ് കിറ്റക്സിൽ സംഭവിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു നരേറ്റീവ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. എന്താണ് കിറ്റക്സിൽ സംഭവിച്ചത്? സാബു ഓടിയതാണോ, സാബുവിനെ ഓടിച്ചതാണോ? ആരാണ് ഇതിന് ഉത്തരവാദി? കിറ്റക്സിന്റെ ഒരു പൂർവ്വ ചരിത്രത്തിലേക്ക് ഒരു ചെറിയ എത്തിനോട്ടം കൂടി നമുക്ക് നടത്തേണ്ടി വരും. അദ്ദേഹത്തിന്റെ പിതാവ് യശസ്വരീനായ MC ജേക്കബ്, അദ്ദേഹമാണ് അന്ന കിറ്റക്സ് ഗ്രൂപ്പ് സ്ഥാപിച്ചത് 1970-കളിൽ. അന്ന് കേരളത്തിന്റെ വ്യവസായ ഭൂപടത്തിൽ സ്വകാര്യ സംരംഭകർ എന്ന നിലയിലുള്ള സ്വകാര്യ നിക്ഷേപത്തിൽ നന്നായി വളർന്നു വന്ന വ്യവസായ യൂണിറ്റുകളാണ് ശ്രീ MC ജേക്കബിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച അന്ന അലൂമിനിയം കമ്പനി. തുടർന്ന് ഗ്രാജുവലായിട്ടുള്ള വളർച്ച നേടിക്കൊണ്ട് അദ്ദേഹം ജാക്സൺ എന്ന വ്യവസായ സംരംഭത്തിലേക്ക് കടന്നു. കറി പൗഡർ നിർമ്മാണ യൂണിറ്റിലേക്ക് കടന്നു. കിറ്റക്സ് എന്ന് പറയുന്ന ഗാർമെന്റ്സ് യൂണിറ്റിലേക്കും കടന്നു. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ 2 മക്കൾ ആണ് ഈ വ്യവസായ സംരംഭം ഏറ്റെടുത്ത് നടത്തുന്നത്. അതിൽ പ്രത്യേകിച്ച് ഗാർമെന്റ്സ് വ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കിറ്റക്സിന്റെ ചുമതലയാണ് സാബു M ജേക്കബ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ ചവിട്ടി പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിൽ നിന്ന് തെലങ്കാന സർക്കാർ അയച്ചു കൊടുത്ത സ്വകാര്യ ജെറ്റിൽ കയറി അദ്ദേഹം തെലങ്കാനയിലേക്ക് പോയത്. തെലങ്കാന സർക്കാർ അദ്ദേഹത്തെ റെഡ് കാർപ്പറ്റ് വിരിച്ച് സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്നുള്ളത് സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ അലിഗേഷൻസ് എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കേരളം വിട്ടു പോകണമെന്ന് മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. എത്ര കാലം നമുക്ക് ഒരാൾക്ക് ഈ ആട്ടും തുപ്പും ചവിട്ടും തൊഴിയും ഒക്കെ സഹിച്ച് ഇവിടെ നിൽക്കാൻ സാധിക്കും? പിടിച്ചു നിൽക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചു, പക്ഷേ സാധിച്ചില്ല എന്നുള്ളതാണത്. എൻ്റെ പിതാവിൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ സ്വന്തമായിട്ട് പോകുന്നതല്ല, എന്നെ ആട്ടി ഓടിക്കുന്നതാണ്, ചവിട്ടി പുറത്താക്കുന്നതാണ്. നമുക്കറിയാം, കേരളത്തിൽ ഒട്ടനവധി വ്യവസായികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഈ നാട്ടിൽ നിന്ന് നാട് കടത്തപ്പെട്ടിട്ടുണ്ട്. ഈ നാട്ടിൽ ഞാനിപ്പോൾ 3500 കോടി രൂപയുടെ നിക്ഷേപം ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാളും തിരിഞ്ഞു നോക്കിയില്ല, ഒരാളും എന്നെ വിളിച്ചില്ല. എത്രയോ സംസ്ഥാനങ്ങളിൽ നിന്ന്, 9 സംസ്ഥാനങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിമാരടക്കം വ്യവസായ മന്ത്രിമാരടക്കം എത്രയോ ആളുകൾ എന്നെ വിളിച്ചു. ഇന്നിപ്പോൾ ഒരു സ്വകാര്യ ജെറ്റാണ് ഇവിടെ അയച്ചിരിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, ഈ ലോകം എത്ര മാറിയിരിക്കുന്നു വ്യാവസായികമായിട്ട്. നമ്മുടെ അന്യ സംസ്ഥാനങ്ങൾ എത്രത്തോളം മാറിയിരിക്കുന്നു. നമ്മളിപ്പോഴും 50 വർഷം പുറകിലാണ്. ഇന്നും നമ്മൾ പരമ്പരാഗതമായിട്ടാണ് ചിന്തിക്കുന്നത്. ലോകം മാറി, കാലം മാറി, ടെക്നോളജി മാറി, പക്ഷേ നമ്മുടെ കേരളം മാത്രം മാറിയിട്ടില്ല. ഞാൻ ഉപേക്ഷിക്കുന്നതല്ല, എന്നെ ചവിട്ടി പുറത്താക്കുന്നതാണ്. ഒരു മൃഗത്തെ പോലെ എന്നെ വേട്ടയാടി, പക്ഷേ ഒരാൾ ചവിട്ടി പുറത്താക്കുമ്പോൾ നിവൃത്തികേട് കൊണ്ട് ഞാൻ പോകുന്നതാണ്. സാബു M ജേക്കബിന്റെ അലിഗേഷൻസിനെതിരായി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. അതേ സംബന്ധിച്ച് സംക്ഷിപ്തമായ ചില കാര്യങ്ങൾ കൂടി നമുക്ക് കണ്ടുവരാം. കേരളത്തെ അപമാനിക്കാനുള്ള ഒരു ആസൂത്രിത നീക്കം എന്ന നിലക്ക് മാത്രമേ അതിനെ കണക്കിലെടുക്കാൻ പറ്റൂ. ഇപ്പോൾ ദേശീയ തലത്തിൽ എടുത്താൽ മികച്ച നിക്ഷേപ സൗഹൃദ അന്തരീക്ഷമുള്ള സംസ്ഥാനമാണ് കേരളം. ഇപ്പം നീതി ആയോഗ് ഈ മാസം പ്രസിദ്ധപ്പെടുത്തിയ സുസ്ഥിര വികസന സൂചികയുണ്ട്, രാജ്യത്തെക്കുറിച്ചാണ്. പക്ഷെ അതിൽ കേരളമാണ് 1-ാം സ്ഥാനത്ത്. കേരളം നേടിയത് 75 സ്കോറാണ്. സൂചികയിലെ പ്രധാന പരിഗണനാ വിഷയം വ്യവസായ വികസനമാണ്. ആ വ്യവസായ വികസനമാണ് ഈ നേട്ടം കൈവരിക്കാൻ നമ്മളെ ഏറ്റവും പ്രധാനമായി സഹായിച്ചത്. പിന്നെ നീതി ആയോഗിൻ്റെ തന്നെ മറ്റൊരു സൂചികയായ ഇന്ത്യ ഇന്നവേഷൻ സൂചികയിൽ മികച്ച ബിസിനസ് സാഹചര്യം, മനുഷ്യ മൂലധനം എന്നീ വിഭാഗങ്ങളിൽ 2-ാം സ്ഥാനവും മെച്ചപ്പെട്ട നിക്ഷേപ സാഹചര്യങ്ങൾ എന്ന വിഭാഗത്തിൽ 4-ാം സ്ഥാനവും കേരളത്തിന് കൈവരിക്കാനായി.
ഇപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ കേരളത്തിൽ വ്യവസായം നടത്തുന്നവർക്കും വ്യവസായത്തിൽ താല്പര്യമുള്ളതുമായ എല്ലാവർക്കും അറിയാം, ഈ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം, ഇപ്പോഴത്തല്ല ഞാൻ പറയുന്നത്, 2016 മുതലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, സുപ്രധാനമായ വ്യവസായ നിക്ഷേപ അനുകൂല നടപടികളാണ് സംസ്ഥാനത്ത് സ്വീകരിച്ചു വന്നത്. അതിൻ്റെ ഭാഗമായി വ്യവസായ തർക്ക പരിഹാരത്തിനായി സ്റ്റാറ്റ്യൂട്ടറി സ്വഭാവത്തോടെ ജില്ലാതല സമിതികൾ രൂപീകരിക്കാൻ ഇപ്പോൾ ഗവൺമെൻറ് വന്നപ്പോൾ ആദ്യ മന്ത്രിസഭാ യോഗം തന്നെ തീരുമാനിക്കുകയുണ്ടായി. വ്യവസായ സ്ഥാപനങ്ങളിലെ പരിശോധനയ്ക്കായി കേന്ദ്രീകൃത സംവിധാനം രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായ പരാതിരഹിത സംവിധാനം എന്ന നിലക്കാണ് പ്രവർത്തിക്കുക. അതോടൊപ്പം നിലവിലുള്ള ത്രിതല സംവിധാനമുണ്ട്. അതിനു പുറമെ സംസ്ഥാനത്തെ എല്ലാ വ്യവസായ പാർക്കുകളിലും സംരംഭകർക്ക് അതിവേഗം അനുമതി ലഭ്യമാക്കുന്നതിന് ഏകജാലക ബോർഡുകൾ രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വ്യവസായ നിക്ഷേപത്തിനുള്ള നടപടികൾ ലളിതമാക്കാൻ 7 നിയമങ്ങൾ, 10 ചട്ടങ്ങൾ ഭേദഗതി ചെയ്ത് കേരള ഇൻവെസ്റ്റ്മെൻറ്റ് ആൻഡ് ഫെസിലിറ്റേഷൻ ആക്ട് 2018 നടപ്പാക്കി. അതിൻ്റെ പ്രത്യേകതകൾ നമ്മുടെ സംസ്ഥാനത്തെ വ്യവസായികൾക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ സാബു എം ജേക്കബ് പറഞ്ഞതാണോ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞതാണോ ശരി എന്നുള്ള ഒരു അങ്കലാപ്പിലാണ് നമ്മൾ. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, നീതി ആയോഗിന്റെ റാങ്കിങ്ങിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന ആ ഒരു ക്രൈറ്റീരിയയുടെ അടിസ്ഥാനത്തിൽ കേരളം എന്ന് പറയുന്നത് 1ാം റാങ്കിലാണ്. അദ്ദേഹം പിന്നെ പറയുന്നത് എന്താണ്, ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ ഒരു കാര്യവും നടക്കുന്നില്ല എന്നാണ്. ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ എല്ലാം തന്നെ വളരെ പിന്നോക്കമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അതിന്റെ വസ്തുത എന്താണ്? ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്ന് പറയുന്നത് വേൾഡ് ബാങ്ക് നൽകുന്ന ഒരു റാങ്കിങ് ആണ്. ആ റാങ്കിങ് ഇൻഡെക്സിൽ ഇന്ത്യയിലെ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്ന് പറയുന്ന ക്രൈറ്റീരിയ പൂർത്തീകരിച്ച സംസ്ഥാനങ്ങളിൽ 8ാമത്തെ സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ ഫ്രണ്ട്ലി, എക്കോ ഫ്രണ്ട്ലി, അതുപോലെ തന്നെ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിന് ഉതകുന്നതായിട്ടുള്ള നിയമനിർമ്മാണ ചട്ടങ്ങൾ ഇതെല്ലാം തന്നെ രൂപീകരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഇതിന്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ആ റാങ്കിങ് എല്ലാം പൂർത്തിയാക്കിയ ഇന്ത്യയിലെ 8ാമത്തെ സംസ്ഥാനമാണ് കേരളം. ഈസ് ഓഫ് ഡൂയിങ് ബിസിനസിന്റെ റാങ്കിങ് ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ തീർച്ചയായിട്ടും ഇനിയും നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയും നമുക്ക് ഉയർന്ന റാങ്കിങ്ങിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ വിദേശ മൂലധന നിക്ഷേപം ഉൾപ്പെടെയുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ ഉൾപ്പെടെയുള്ള വ്യവസായ സംരംഭങ്ങൾ കേരളത്തിലേക്ക് വരാനുള്ള സാധ്യത വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ എന്താണ് യഥാർത്ഥ പ്രശ്നം? 1970കളിൽ ആരംഭിച്ച ഈ കിറ്റെക്സ് അന്ന ഗ്രൂപ്പുകൾ ഇന്ന് വളരെ വലിയ തോതിലുള്ള വ്യവസായ സാമ്രാജ്യമായി അവരുടെ വ്യവസായ സംരംഭങ്ങൾ വളർത്തി 10,000-ഓളം തൊഴിലാളികൾ അവിടെ ജോലിയെടുക്കുന്നുണ്ട്. മാത്രമല്ല, സാബു എം ജേക്കബ് നേതൃത്വം കൊടുക്കുന്ന കിറ്റെക്സ് ഗ്രൂപ്പ് പ്രധാനമായും ലോകത്തിലെ 3ാമത്തെ കിഡ്സ് വെയറിന്റെ നിർമ്മാതാക്കളാണ്. അതായത് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ മുതൽ 24 മാസം പ്രായം വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ വസ്ത്രങ്ങളും കിറ്റെക്സ് ഗ്രൂപ്പ് ഉൽപ്പാദിപ്പിക്കുകയും വിപണനം നടത്തുകയും എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ 3ാമത്തെ ഉൽപാദകരാണ് കിറ്റെക്സ് ഗാർമെന്റ്സ്. വരുന്ന 1-2 വർഷക്കാലത്തിനിടയിൽ ലോകത്തിലെ 2ാം സ്ഥാനത്തേക്ക് വരിക എന്നുള്ളതാണ് ഇവർ ലക്ഷ്യമിടുന്നത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് ഈ ലക്ഷ്യം സാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 3500 കോടിയിലൂടെ നിക്ഷേപം നടത്താൻ വേണ്ടി ഇവർ പ്ലാൻ ചെയ്യുന്നത്. 2020 ജനുവരിയിലാണ് ഗവൺമെന്റിന് മുമ്പാകെ ഈ ഒരു സമ്മതപത്രം കിറ്റെക്സ് നൽകുന്നത്. ഈ നിക്ഷേപം പ്രധാനമായും ലക്ഷ്യമിട്ടത് കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും പാലക്കാട്ടെയും അപ്പാരൽ പാർക്ക്, ഇൻഡസ്ട്രിയൽ പാർക്ക് തുടങ്ങിയ സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. 10,000-കണക്കിന് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിയുന്ന സംരംഭമായി ഈ സംരംഭം വളർന്നു വരും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇപ്പോഴും കിറ്റെക്സ് പറയുന്നത്, സാബു എം ജേക്കബ് പറയുന്നത്, കേരളം ഇപ്പോഴും 50 വർഷങ്ങൾക്ക് പിറകിലാണ്. കേരളത്തിന്റെ വ്യവസായ വകുപ്പ് പൊട്ടക്കിണറ്റിൽ വീണ തവളയെ പോലെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ വസ്തുതയുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് നമുക്കൊന്ന് നോക്കാം. കേരളത്തിലെ ഇപ്പോഴത്തെ ലൈസൻസിങ് ചട്ടങ്ങൾ എന്തൊക്കെയാണ്? ഒരു വ്യവസായ സംരംഭം ആരംഭിക്കുന്നതിന് എന്തൊക്കെ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്? ഒരു വ്യവസായം തുടങ്ങുന്നതിന് വേണ്ടി മുമ്പോട്ട് വരുന്ന നിക്ഷേപകർക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം സൗകര്യങ്ങളാണ് സർക്കാർ ചെയ്യുന്നത് എന്നുള്ളത് സംബന്ധിച്ച് നമുക്കൊന്ന് ബ്രീഫായി കണ്ടുവരാം. നിക്ഷേപത്തിനുള്ള ലൈസൻസും അനുമതികളും വേഗത്തിൽ ലഭ്യമാക്കാൻ കേരള സിംഗിൾ വിൻഡോ ഇന്റർഫേസ് ഫോർ ഫാസ്റ്റ് ആൻഡ് ട്രാൻസ്പെറന്റ് ക്ലിയറൻസ്, അതാണ് ചുരുക്കത്തിൽ K-SWIFT എന്ന് പറയുന്നത്, ആ പേരിൽ ഓൺലൈൻ ക്ലിയറൻസ് സംവിധാനം ആവിഷ്കരിച്ചു. എല്ലാ വ്യവസായികളും പ്രശംസിച്ച കാര്യമാണത്. 30 ദിവസത്തിനകം അപേക്ഷകളിൽ തീരുമാനമെടുക്കണം, ഇല്ലെങ്കിൽ കൽപ്പിത അനുമതി ലഭിച്ചതായി കണക്കാക്കും.
എന്ന വ്യവസ്ഥയും കൊണ്ടുവന്നു. മുൻകൂർ അനുമതിയില്ലാതെ MSME വ്യവസായങ്ങൾ ഇപ്പോൾ ആരംഭിക്കാം. കേരള സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായ സ്ഥാപനങ്ങൾ സുഗമമാക്കൽ എന്നൊരു നിയമം നാം പാസ്സാക്കിയിട്ടുണ്ട്. ഒരു സാക്ഷ്യപത്രം കൊടുത്ത് വ്യവസായം തുടങ്ങാം. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ അവസ്ഥ. 3 വർഷം കഴിഞ്ഞ് 6 മാസത്തിനകം ലൈസൻസും അനുമതികളും നേടിയാൽ മതി. ധാരാളം സമയം അവർക്ക് ലഭിക്കുകയാണ് ആവശ്യമായ അനുമതിയൊക്കെ സമ്പാദിക്കുന്നത്. ഇത്തരമൊരു സ്ഥിതി നിലവിലുള്ള ഏക സംസ്ഥാനമാണ് കേരളം. 100 കോടി രൂപ വരെ മുതൽ മുടക്കുള്ള വ്യവസായങ്ങൾക്ക് ഒരാഴ്ചക്കകം അനുമതി നൽകാനുള്ള നിയമ ഭേദഗതിയാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. നിക്ഷേപകർ ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കിയാൽ ഒരാഴ്ചക്കകം ആവശ്യമായ അംഗീകാരം നൽകും. സ്വിഫ്റ്റ് വഴി അപേക്ഷയും നൽകാം. ഒരു കാര്യം നാം കാണണം, നിയമവും ചട്ടങ്ങളും പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. പരാതികൾ വന്നാൽ സ്വാഭാവികമായി പരിശോധനയുണ്ടാവും. അത് ഏതെങ്കിലും തരത്തിലുള്ള വേട്ടയാടലായി കാണേണ്ടതായിട്ടേ ഇല്ല. ഒരു കാര്യം വ്യക്തമാണ്, ഈ കേരളത്തിൽ വ്യവസായം നടത്തുന്ന എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്, ആരെയും വേട്ടയാടാൻ ഈ സർക്കാർ തയ്യാറല്ല എന്നുള്ളതാണ് ആ കാര്യം. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് വ്യവസായം ആരംഭിക്കുന്നതിന് കേവലം ലൈസൻസ് പോലും ഇല്ലാതെ തന്നെ ഒരു ഡിക്ലറേഷൻ നൽകിക്കൊണ്ട് വ്യവസായം ആരംഭിക്കാം എന്നാണ് വ്യവസായ വകുപ്പ് പറയുന്നത്. മാത്രമല്ല, പുതിയ ഒരു ഉത്തരവനുസരിച്ച് എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടായാൽ ആ തർക്ക പരിഹാരം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ജില്ലാതലത്തിലുള്ള ഒരു തർക്ക പരിഹാര ഫോറം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം തന്നെ വ്യവസായ നിക്ഷേപ അന്തരീക്ഷം വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പിന്നെ എവിടെയാണ് പാളിച്ച പറ്റിയത്? നമുക്കറിയാം, കിറ്റെക്സിന്റെയും അന്ന അലൂമിനിയം കമ്പനിയുടെയും അതുപോലെ തന്നെ സാറ ഗ്രൂപ്പിന്റെയും എല്ലാം തന്നെ ആസ്ഥാനം കിഴക്കമ്പലം പഞ്ചായത്താണ്. കിഴക്കമ്പലം പഞ്ചായത്ത് എന്ന് കേൾക്കുമ്പോൾ 2020 നമുക്ക് ഓർമ്മ വരും. അപ്പോൾ 2020 എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം സ്പോൺസർ ചെയ്യുന്നത് ആരാണ്? 2020 എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ചെയർമാൻ ശ്രീ സാബു എം ജേക്കബാണ്. അതായത് കിറ്റെക്സ് ഗ്രൂപ്പാണ് 2020 എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സ്പോൺസർ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് 2020 എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കാൻ കിറ്റെക്സ് ഗ്രൂപ്പിന് ഉണ്ടായ ചേതോവികാരം? 1995 കേരളത്തിലെ പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്നത്. ഈ ആക്ട് നിലവിൽ വന്നതോടുകൂടി വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി പത്രം, ലൈസൻസ് എന്നിവ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള അതോറിറ്റിയായി ഗ്രാമപഞ്ചായത്തുകൾ മാറി. ഇവർക്ക് ആവശ്യമായിട്ടുള്ള ലൈസൻസ് നൽകുന്നതിന് MC ജേക്കബിന്റെ ഒരു അടുത്ത ബന്ധുവായ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, അത് ഇപ്പോഴത്തെ ഭരണകക്ഷി ഗ്രൂപ്പിൽപ്പെട്ട ആളല്ല, പ്രതിപക്ഷത്തിലിരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു. അദ്ദേഹം പ്രസിഡന്റ് ആയപ്പോൾ അനുമതി നിഷേധിച്ചു. കാരണം വ്യക്തിപരമായ പ്രശ്നമാണ്, അവർ തമ്മിലുള്ള വ്യക്തിപരമായ ഈഗോയും പ്രശ്നവുമാണ്. അദ്ദേഹം അനുമതി നിഷേധിച്ചപ്പോൾ അതിനെതിരായിട്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുക്കാൻ കിറ്റെക്സ് ഗ്രൂപ്പ്, അന്ന ഗ്രൂപ്പ് നിർബന്ധിതരായി. ആ വ്യവഹാരങ്ങൾ കുറേ നാൾ നീണ്ടുനിന്നു, വളരെയധികം തലവേദന ഉണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കിഴക്കമ്പലം പഞ്ചായത്തിലെ ജനങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു സംഘടന കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് ഒരു പ്രസ്ഥാനം ആരംഭിച്ചാൽ എന്ത് എന്നുള്ള ചിന്ത സാബു എം ജേക്കബിന്റെ മനസ്സിൽ ഉയർന്നു വന്നത്. അപ്പോൾ അതിനവർ ചെയ്തത് ഒരു ചാരിറ്റി പ്രവർത്തനമാണ്, ഒരു തുടക്കം എന്ന നിലയിൽ. കിറ്റെക്സിന്റെ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ തമിഴ്നാട് വഴി മറ്റ് സംസ്ഥാനങ്ങൾ വഴി കൊണ്ടുപോയതിനു ശേഷം തിരികെ വരുന്ന വാഹനങ്ങൾ കാലിയായിട്ടാണ് വരുന്നത്. ആ വാഹനങ്ങളിൽ തമിഴ്നാട് വഴിയോ മറ്റ് സംസ്ഥാനങ്ങൾ വഴിയോ വരുമ്പോൾ പച്ചക്കറിയും ഫലവർഗ്ഗങ്ങളും മറ്റു ഉൽപ്പന്നങ്ങളും തന്നെ വളരെ വിലക്കുറച്ച് മൊത്ത വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് കിഴക്കമ്പലത്തെത്തിച്ച് അത് വളരെ കോസ്റ്റ് എന്ന നിലയിൽ, അല്ലെങ്കിൽ തുച്ഛമായ മാർജിൻ മാത്രം എടുത്തുകൊണ്ട് അദ്ദേഹം വിതരണം ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിന് കൈനഷ്ടമില്ല, ട്രാൻസ്പോർട്ടേഷന് പ്രത്യേക ചിലവില്ല. അപ്പം അതുകൊണ്ട് ലോക്കൽ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ 50% മുതൽ 80% വരെ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ കിഴക്കമ്പലത്തിലെ ജനങ്ങൾക്ക് കിട്ടി. അത് വളരെയധികം പോപ്പുലറായി. ആ പോപ്പുലാരിറ്റി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം സംഘടന ഉണ്ടാക്കി 2020 എന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തു. 2015 നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 2020 ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ കിഴക്കമ്പലം പഞ്ചായത്തിൽ മത്സരിച്ചു. ഒരു സീറ്റ് ഒഴികെ മുഴുവൻ സീറ്റുകളിലും 2020 വിജയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പദവി 2020 കിട്ടി. ഒരു കോർപ്പറേറ്റ് സംഘടന സ്പോൺസർ ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ആദ്യമായി ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഭരണത്തിൽ വന്നു. അവരുടെ നേതൃത്വത്തിൽ പദ്ധതി വിഹിതവും പദ്ധതിയേതര വിഹിതവും കിറ്റെക്സിൻ്റെതായിട്ടുള്ള
ഫണ്ടും എല്ലാം കൂടി ചേർത്തുകൊണ്ട് റോഡുകൾ ടാർ ചെയ്യുക, കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൈപ്പ് കണക്ഷനുകൾ നൽകുക, നിത്യോപയോഗ സാധനങ്ങൾ വളരെ വിലക്കുറച്ച് നൽകുക, സൗജന്യ നിരക്കിൽ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് സെന്ററുകൾ തുടങ്ങിയ വെൽഫെയർ സ്കീമുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. അത് പോപ്പുലറായി. 2020 തെരഞ്ഞെടുപ്പിൽ കിഴക്കമ്പലം പഞ്ചായത്തിൽ മാത്രമല്ല, സമീപത്തുള്ള 3 പഞ്ചായത്തിൽ കൂടി 2020 അധികാരത്തിൽ വന്നു. തുടർന്ന് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2020 8 സീറ്റുകളിൽ മത്സരിച്ചു. അവരുടെ പെർഫോമൻസും അതുണ്ടാക്കിയ രാഷ്ട്രീയ മാറ്റങ്ങളും കോലാഹലങ്ങളും നമുക്ക് അടുത്ത എപ്പിസോഡിൽ വിശദമായി ചർച്ച ചെയ്യാം. ദയവായി നിങ്ങൾ തുടർന്നും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം വോയിസ് ഓഫ് കേരള നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്രകാരം ചെയ്യുമ്പോൾ അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് 2ാം ഭാഗത്ത് കാണാം. നന്ദി, നമസ്കാരം.